ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ. സ്നാക്സ് എന്താണെന്ന് വെച്ചാൽ അരിയുണ്ട. അത് പലരും പല വീട്ടിലുണ്ടാക്കുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്, ഒരു ഈവനിങ് സ്നാക്സ് ആണ്. എന്താ അരിയും അണ്ടിപ്പരിപ്പ്, ശർക്കര, തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. നല്ല ചൂടുള്ള കാപ്പിയും അരിയുണ്ടയുമാണ് ഇന്നവരുടെ ഈവനിങ് സ്നാക്സ്. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ പറയണേ.